നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് പരിഹാരം കാണാത്തതോടെ തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല കുത്തിയിരിപ്പ് സമരവുമായി 75 വയസ്സുകാരി. അയൽവാസികളായ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കയ്യേറ്റം സാധൂകരിക്കാൻ തന്റെ കൈവശ ഭൂമിക്ക് പട്ടയം നൽകുന്നില്ല എന്നാണ് ഇവരുടെ ആരോപണം. അതേസമയം പരിശോധിച്ച് അർഹയെങ്കിൽ ഉടൻ പട്ടയം നൽകുമെന്ന് തൊടുപുഴ തഹസീൽദാർ വിശദീകരിച്ചു. കലയന്താനി കുറിച്ചിപ്പാടം ആലക്കലമ്മണി പട്ടയത്തിനായി 4 പതിറ്റാണ്ടിലേറെയായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. പരിഹാരമില്ല. ഇതിനിടെ പ്രദേശത്തെ റവന്യൂ തെരിച്ചും തന്റെ 10 സെന്റ് കൈവശ ഭൂമിയിൽ പകുതിയിലേറെയും അയൽവാസിയായ സർക്കാർ ഉദ്യോഗസ്ഥർ കയ്യേറിയെന്നാണ് ഇവർ ആരോപിക്കുന്നത്. നാരായണ സർവേറായിരുന്നു, ട്രിബു സർവേർ, ശ്രീനു പോലീസുകാരൻ. എനിക്ക് ആരുമില്ല, ആ ദൈവം മാത്രം. ഈ പാട്ട സീറ്റ് വെച്ച് ഇങ്ങനെ കുത്തി മറിച്ച് വലിയ ജയിലിൻ്റെ അകത്താക്കി വെച്ചപ്പോൾ തന്നെ. ബാക്കി ഭൂമിയെങ്കിലും സംരക്ഷിക്കാൻ പട്ടയം ആവശ്യപ്പെട്ട് പലതവണ റവന്യൂ വകുപ്പിനെ സമീപിച്ചു. പരിഹാരമാവാത്തതോടെ നവകേരള സദസ്സിലായിരുന്നു പ്രതീക്ഷ. അവിടെ കൊടുത്ത പരാതി തൊടുപുഴ തഹസിൽദാർക്ക് അയക്കുകയും ചെയ്തു. എന്നിട്ടും അനക്കമില്ലാത്തതോടെയാണ് താലൂക്ക് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം തുടങ്ങിയത്. എനിക്കിതിന് തീരുമാനമാവുന്നവരെ അമ്മിടിയിരിക്കും. അമ്മിണിക്ക് ഭൂമിയിൽ അവകാശമുണ്ടെന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു. ഈ പട്ടയം മറ്റുള്ള കൊടുത്തു പോയി കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലത്തിനെ പട്ടയം കൊടുക്കാൻ പറ്റുള്ളൂ. അവർ കൈവശം വെച്ചിരിക്കുന്ന എത്രയാണെന്ന് അറിയണം. 2 സെന്റാണ് 2 സെന്റ്, 4 സെന്റാണ് 4 സെന്റ്, അനുസരിച്ച് പട്ടയം കൊടുക്കുന്നതായിരിക്കും. പിന്നെ അനധികൃതമായ കയ്യേറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ സമരം നിർത്തണമെന്ന് പലരും ആവശ്യപ്പെട്ടെങ്കിലും ഇവർ വഴങ്ങിയിട്ടില്ല. ജെയ്സൺ മണിയങ്ങാട്, ഏഷ്യാനെറ്റ് ന്യൂസ്, തൊടുപുഴ.